രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ക്ലാസ് തന്നെ കൊണ്ടിരിപ്പിക്കാനായിട്ട് ഒരു പണിയാണ് ഭഗവാൻ തന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ദണ്ഡവത് പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം പ്രഭു. നമ്മൾ ഇന്നലെ ഓറിയന്റേഷൻ ക്ലാസ്സിൽ ഭഗവത്ഗീത മഹാത്മ്യം മനസ്സിലാക്കിണ്ടാവും, പ്രഭാതരെ കുറിച്ച് മനസ്സിലാക്കി. ഇന്ന് അധ്യായം 1 സ്റ്റാർട്ട് ചെയ്യണം അല്ലെ നമുക്ക്? അതെ മാതാജി. അതെ. അപ്പൊ അധ്യായം 1 പഠിക്കുന്നതിന് മുന്നേ ഇന്നലെ നമ്മൾ പറഞ്ഞിരുന്നു ഭഗവത്ഗീതയില് 700 ശ്ലോകങ്ങളുണ്ട്, പിന്നെ 18 അധ്യായമാണുള്ളത്. അതിന് എത്ര ഭാഗമായിട്ട്? 3 ഭാഗമായിട്ട് തിരിച്ചിരിക്കുകയാണ്. 1 മുതൽ 6 വരെയുള്ള അധ്യായത്തിന് എന്താണ് കർമ്മയോഗം, അത് കഴിഞ്ഞ ഭക്തിയോഗം, ലാസ്റ്റ് 13 മുതൽ 18 വരെയുള്ള അധ്യായം എന്താണ് ജ്ഞാനയോഗം. തിരിച്ചിരിക്കുകയാണ് നമ്മൾ ഇന്നലെ പറഞ്ഞു. അപ്പൊ ഫസ്റ്റിന് അധ്യായം തുടങ്ങാണ്. അധ്യായം 1 അർജുന വിഷാദ യോഗം. അർജുന വിഷാദ യോഗം എന്ന് ഇതിന് പേരുണ്ട്. കുരുക്ഷേത്ര യുദ്ധക്കളത്തിലെ സൈന്യ നിരീക്ഷണം എന്നും പറയുന്നുണ്ട്. കാരണം എന്താണ്? ഭഗവാൻ അർജുനന്റെ വിഷാദം. ഹരേ കൃഷ്ണ. അപ്പൊ അർജുനന്റെ വിഷമാണ് അല്ലെ? അർജുനൻ തന്റെ ബന്ധുക്കളെ സുഹൃത്തുക്കളെയൊക്കെ കണ്ടപ്പോ അർജുനനുണ്ടായ പ്രയാസവും, പിന്നെ അതുപോലെ തന്നെ കുരുക്ഷേത്ര യുദ്ധത്തില് സൈന്യം നിരീക്ഷിക്കുകയാണ്. അപ്പോഴാണ് അവിടെ ഉള്ളവരൊക്കെ കണ്ടപ്പോ പ്രയാസം വരുന്നത്. അപ്പൊ ഈ അർജുനന് ഭഗവാൻ ഭഗവത്ഗീത ഉപദേശിച്ചു കൊടുക്കാനുണ്ടായ സാഹചര്യമാണ് നമുക്കിതില് ആദ്യം നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. എന്താണ് ഭഗവാൻ അർജുനന് ഭഗവത്ഗീത ഉപദേശിച്ചു കൊടുക്കുന്നത്? 5000 വർഷങ്ങൾക്ക് മുന്നാണ് ഭഗവത്ഗീത ഉപദേശിച്ചു കൊടുക്കുന്നത്. ഇത് കാരണം എന്താണ് പറഞ്ഞത്? കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ വെച്ചിട്ട് ആണ്. കാരണം നമുക്കറിയാം ഭഗവാൻ ഉപദേശിക്കാൻ കാരണം ഒരേ വംശത്തിൽപ്പെട്ട ഒരേ വംശപരമ്പരയിൽപ്പെട്ട 2 കുടുംബാംഗങ്ങള്, കൗരവരും പാണ്ഡവരും. ഇതില് കൗരവര് രാജ്യത്തിനും സ്ഥാനമാനത്തിനൊക്കെ വേണ്ടിയിട്ട് ഈ പാണ്ഡവരടുത്ത് എന്താണ് അത്യാഗ്രഹം മൂലം അവരായിട്ട് ഉപദ്രവിക്കുകയാണ് ചെയ്യേണ്ടായിരുന്നത് അല്ലെ? അപ്പൊ രാജ്യവും അവർക്ക് അവകാശപ്പെട്ട രാജ്യവും ഒന്നും നൽകാൻ ആര് തയ്യാറായില്ല? കൗരവർ കൊടുക്കാനായിട്ട് തയ്യാറായില്ല. ഭഗവാൻ കൃഷ്ണൻ എന്തിനു പോകുന്നുണ്ട്? സന്ധി സംഭാഷണത്തിന് പോകുന്നുണ്ട്. പക്ഷെ അതൊന്നും ഫലത്തിൽ വന്നില്ല. അങ്ങനെയാണ് എന്ത് വരുന്നത്? യുദ്ധത്തിനെ പറ്റിട്ട് ചിന്തിക്കേണ്ടി വരുന്നത്. പകുതി രാജ്യം ചോദിച്ചു, 5 ഗ്രാമങ്ങൾ ചോദിച്ചു, 1 ഗ്രാമം ചോദിച്ചു, 5 വീട് ചോദിച്ചു, 1 വീട് ചോദിച്ചു. ഇതൊന്നും ആര് കൊടുക്കാൻ തയ്യാറായില്ല? കൗരവർ കൊടുക്കാനായിട്ട് തയ്യാറായില്ല. അങ്ങനെയാണ് യുദ്ധം ഒഴിവാക്കാനായിട്ട് പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് എത്തുന്നത്. അങ്ങനെ 11 അക്ഷോണിപ്പടയായിട്ട് കൗരവരും 7 അക്ഷോണിപ്പടയും ഭഗവാനും കൂടി പാണ്ഡവരും വച്ചിട്ടാണ് യുദ്ധം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ ആ യുദ്ധഭൂമിയില് തന്റെ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയൊക്കെ കണ്ട് സഹിക്കാൻ സാധിക്കാതെ അല്ലെ? കാരണം ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു സംഭവമാണ് അർജുനൻ അവിടെ കാണുന്നത്. തന്റെ ബന്ധുക്കളും സുഹൃത്തുക്കളാണ് ഒക്കെയാണ് എന്താണ് ഉള്ളത് കുരുക്ഷേത്ര യുദ്ധഭൂമിയില് ഓപ്പോസിറ്റ് സൈഡിൽ നിൽക്കുന്നതെന്ന് കണ്ടപ്പോ ആകെ വിഷമിച്ച് പ്രയാസപ്പെട്ട് പകച്ചു നിൽക്കുന്ന സമയത്താണ് അർജുനന് ഭഗവാൻ എന്തുപദേശിക്കുന്നത്? ഭഗവത്ഗീത ഉപദേശിച്ച് കൊടുക്കുന്നത്. നോക്കാം. ഫസ്റ്റത്തെ ശ്ലോകം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനേ നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അപ്പൊ ഫസ്റ്റത്തെ ശ്ലോകം എന്താണ്? ധൃതരാഷ്ട്ര ഉവാച കർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുത്സവഃ മാമക പാണ്ഡവശ്ചൈവ കിമകുർവത സഞ്ജയ. ധൃതരാഷ്ട്ര പറഞ്ഞു, ഹേ സഞ്ജയ, പുണ്യസ്ഥലമായ കുരുക്ഷേത്രത്തിൽ യുദ്ധോത്സുകരായി ഒന്നിച്ചു കൂടിയിട്ടുള്ള എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്തു ചെയ്തു?
ഫസ്റ്റ് ധൃതരാഷ്ട്ര ചോദിക്കാണ്. ആരുടെ അടുത്താണ് ചോദിക്കുന്നത്? സഞ്ജയന്റെ അടുത്ത്. സഞ്ജയൻ ആരാണ്? ധൃതരാഷ്ട്രയുടെ മന്ത്രിയാണ് സഞ്ജയൻ. ധൃതരാഷ്ട്ര അടുത്ത് ചോദിക്കാണ്, ധൃതരാഷ്ട്ര സഞ്ജയനോട് ചോദിക്കാണ്, പുണ്യസ്ഥലമായിട്ടുള്ള യുദ്ധഭൂമിയില് യുദ്ധത്തിനായി ഒന്നിച്ചു കൂടിയിട്ടുള്ള എന്റെ മക്കളും പാണ്ഡുവിന്റെ മക്കളും എന്ത് ചെയ്തു എന്ന്. കാരണം ധൃതരാഷ്ട്ര ജന്മന അന്ധനായതുകൊണ്ട് തന്നെ ധൃതരാഷ്ട്രക്ക് ശരിക്കും ധൃതരാഷ്ട്ര മൂത്ത മകനായിരുന്നു. പക്ഷെ രാജ്യം ഭരിക്കാനുള്ള അധികാരം ആർക്ക് കിട്ടുന്നില്ല? ധൃതരാഷ്ട്രക്ക് കിട്ടുന്നില്ല. കാരണം അന്ധനായതുകൊണ്ട് രാജ്യം ഭരിക്കാനായിട്ട് സാധിക്കില്ല എന്ന് പറഞ്ഞ് പാണ്ഡുവിനാണ് രാജ്യം ഭരിക്കാനുള്ള ഒരു അവകാശം കിട്ടുന്നത്. അപ്പൊ ധൃതരാഷ്ട്രക്ക് പണ്ടേ തൊട്ട് എന്താണ് ആ ഒരു വിഷമവും ദേഷ്യക്കുള്ളിൽ നിൽക്കാണ്. അങ്ങനെ മക്കളുടെ അടുത്തും അത് അതേപടി പകർന്ന് ആ ദേഷ്യമൊക്കെ പകർന്നിട്ട് അവരും ആ ഒരു എന്താ പറയാ ആ ഒരു രീതിയിലാണ് വളർന്നു വന്നിട്ടുണ്ടായിരുന്നത് കൗരവരായിട്ടുള്ളവര്, ദുര്യോധനൊക്കെ. അപ്പൊ ഇപ്പൊ ഇവിടെ ധൃതരാഷ്ട്ര തന്റെ മക്കള് എന്ത് ചെയ്തു? കാരണം ധർമ്മിഷ്ഠരാണ് ആര്? പാണ്ഡുവിന്റെ മക്കള്. അപ്പൊ ഈ പാണ്ഡുവിന്റെ മക്കളും തന്റെ മക്കളും ആ യുദ്ധഭൂമി എങ്ങനെയാണ്? പുണ്യസ്ഥലമായിട്ടുള്ള കുരുക്ഷേത്രമാണ്. ആ കുരുക്ഷേത്രത്തില് യുദ്ധത്തിനായി ഒന്നിച്ചു കൂടിയിട്ടുള്ള എന്റെ മക്കളും പാണ്ഡുവിന്റെ മക്കളും എന്ത് ചെയ്തു എന്നാണ് ഇവിടെ ആര് ചോദിക്കുന്നത്? ധൃതരാഷ്ട്ര സഞ്ജയനോട് ചോദിക്കുന്നത്. കാരണം മനഃപൂർവ്വം ധൃതരാഷ്ട്ര എന്താ ചെയ്യുന്നത്? തന്റെ മക്കൾക്ക് മാത്രം ആ വംശപാരമ്പര്യം കൊടുക്കുകയാണ്. അതായത് പാണ്ഡുവിന്റെ മക്കൾക്ക് അത് നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോ അതിൽ നിന്ന് എന്താണ് നമുക്ക് മനസ്സിലാകുന്നത്? ധൃതരാഷ്ട്രയുടെ സ്വാർത്ഥതാ മനോഭാവമാണ് നമുക്ക് അവിടെ മനസ്സിലാകുന്നത്. അത്രയും സ്വാർത്ഥനാണ് ആര്? ധൃതരാഷ്ട്ര. തന്റെ മക്കളെ കുറിച്ച് മാത്രമാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുക. മാമക എന്ന് പറയുന്നത് തന്റെ മക്കളെ കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് സഞ്ജയനോട് ചോദിക്കാൻ കാരണം സഞ്ജയൻ വ്യാസദേവന്റെ ശിഷ്യനായതുകൊണ്ട് തന്നെ സഞ്ജയന് ദിവ്യചക്ഷുസ്, അതായത് ഒരു പ്രത്യേക ദിവ്യചക്ഷുസ് കൊടുത്തിട്ടുണ്ട്. എന്തിനാണ്? കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ ആ യുദ്ധഭൂമിയിൽ നടക്കുന്ന രംഗങ്ങൾ കാണാനായിട്ടുള്ള ഒരു കഴിവ് ആർക്ക് കൊടുക്കാണ്? വ്യാസദേവൻ ഒരു അനുഗ്രഹം ആർക്ക്? സഞ്ജയന് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അവിടെ ഇരുന്നു കൊണ്ട് ഇപ്പൊ നമ്മളിപ്പോ ഇവിടെ ഇരുന്നിട്ട് ഓരോ സ്ഥലത്തെ പ്രോഗ്രാമുകൾ ലൈവായിട്ട് കാണുന്ന പോലെ, അപ്പൊ കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ സഞ്ജയൻ അവിടെ നടക്കുന്ന കാര്യങ്ങൾ, യുദ്ധഭൂമിയിൽ നടക്കുന്ന കാര്യങ്ങൾ ആർക്ക് പറഞ്ഞു കൊടുക്കാണ്? ധൃതരാഷ്ട്രക്ക് പറഞ്ഞു കൊടുക്കണം. അതുകൊണ്ടാണ് ധൃതരാഷ്ട്ര ഇങ്ങനെ സഞ്ജയനോട് ചോദിക്കുന്നത്. അങ്ങനെ ചോദിച്ചപ്പോ സഞ്ജയൻ എന്താ പറയുന്നത്? സഞ്ജയൻ പറയുന്നത് എന്താണ് പറഞ്ഞത്? പാണ്ഡുപുത്രന്മാര് സജ്ജമാക്കിയിട്ടുള്ള സൈന്യത്തെ കണ്ട് ദുര്യോധന മഹാരാജാവ് ആചാര്യന്റെ മുമ്പിൽ ചെന്ന് ഇങ്ങനെ പറഞ്ഞു. ദുര്യോധനൻ പറഞ്ഞത് എന്താണെന്നാണ് സഞ്ജയനോട് പറഞ്ഞു കൊടുക്കുന്നത്. പാശ്ചിത്താം പാണ്ഡുപുത്രാണാം ആചാര്യ മഹതീം ചമൂം വ്യൂഢാം ദ്രുപദപുത്രേണ തവ ശിഷ്യേണ ധീമത. അല്ലയോ ആചാര്യ, അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയുമായ ദ്രുപദപുത്രൻ ഒരുക്കി നിർത്തിയിട്ടുള്ള ഈ മഹത്തായ പാണ്ഡവ സൈന്യത്തെ ഒന്ന് നോക്കൂ. അപ്പൊ സഞ്ജയൻ പറഞ്ഞു കൊടുക്കാണ്, ആചാര്യന്റെ മുന്നിൽ ചെന്ന് ദുര്യോധനൻ എന്ന് പറയാണ്, ദ്രുപദപുത്രൻ ഒരുക്കി നിർത്തിയിട്ടുള്ള ഈ പാണ്ഡവ സൈന്യത്തെ നോക്കാനായിട്ട് ദുര്യോധനൻ പറഞ്ഞു എന്ന് പറയാണ്. ആരടുത്ത്? ആചാര്യന്റെ അടുത്ത്. കാരണം ദ്രുപദപുത്രൻ ആരാണ്? ദൃഷ്ടദ്യുമ്നനാണ്. അപ്പൊ ഈ ദൃഷ്ടദ്യുമ്നന്റെ പേരല്ല പറയുന്നത്, ദ്രുപദൻ എന്ന് എടുത്ത് പറയാണ്. കാരണം ആചാര്യനായിട്ട്, അതായത് ദ്രോണാചാര്യരും ദ്രുപദനും ആരാണ്? വൈരാഗ്യം ഉണ്ട് അവർ തമ്മിൽ. അപ്പൊ ആ വൈരാഗ്യത്തിന്റെ ഒരു ആക്കം കൂട്ടാൻ വേണ്ടിയിട്ട്, ഒത്തിരി കൂടി ഒരു ശത്രുത ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ആ പേര് തന്നെ എടുത്ത് പറയുന്നത്. അപ്പോഴെല്ലാം അവർക്ക് ഒത്തിരി കൂടി ദേഷ്യം വരുള്ളൂ. അതിന് വേണ്ടിയിട്ട് അത്രയും നയതന്ത്രജ്ഞനാണ് ആര്? ദുര്യോധനൻ. തന്റെ കാര്യം നടക്കാൻ വേണ്ടിയിട്ട് ഏത് രീതിയിലും അത് വളച്ചൊടിച്ച് പറയാനായിട്ട് അങ്ങനെ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ് ആരിവിടെ? ദുര്യോധനൻ. അപ്പൊ അതാണ് ദുര്യോധനൻ ഇവിടെ ചെയ്യുന്നത്. പാഞ്ചജന്യം ഋഷികേശോ ദേവദത്തം ധനഞ്ജയഃ പൗണ്ഡ്രം ദത്മൗ മഹാശംഖം ഭീമകർമാവൃഗോദരഃ. അപ്പൊ ഇനി 4 മുതലുള്ള ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ഇനി ഓരോരുത്തരും ഓരോരുത്തരുടെ പാണ്ഡവന്മാരുടെ കൂടെ ആരൊക്കെയുണ്ട്, പിന്നെ അതുപോലെ തന്നെ കൗരവരുടെ കൂടെ ആരൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞു വരുന്നത്. കൗരവരുടെ കൂടെ ആരുണ്ട്, പാണ്ഡവരുടെ കൂടെ ആരൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞു വരുന്നത്. ഗീത മാതാജി, ഹരികൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ടൈമി മാതാജി ഇപ്പൊ ലെഫ്റ്റ് ആയിരുന്നു. മാതാജി ഓക്കെ ആണെന്ന് ചോദിച്ചു നോക്കാവോ? വിളിച്ചിട്ട് മാതാജിനൊന്ന് വിളിച്ചിട്ട് ചോദിച്ചു നോക്കാവോ? മാതാജി ഓക്കെ ആണെന്നും ചോദിച്ചോളൂ കേട്ടോ. ഓക്കെ ആണെങ്കിൽ മാതാജി ക്ലാസ് കണ്ടിന്യൂ ചെയ്തോട്ടെ. ഓക്കെ മാതാജി, ഞാൻ വിളിക്കാം. ഓക്കെ. പാഞ്ചജന്യം ഋഷികേശോ ദേവദത്തം ധനഞ്ജയഃ പൗണ്ഡ്രം ദത്മൗ മഹാശംഖം ഭീമകർമാവൃഗോദരഃ. അപ്പോ ഭഗവാൻ കൃഷ്ണൻ പാഞ്ചജന്യം എന്ന ശംഖൂതി, അർജുനൻ ദേവദത്വം ദുഷ്കർമ്മങ്ങളിൽ മുൻനിൽക്കുന്നവനും ഭോജനപ്രിയനുമായ ഭീമൻ പൗണ്ഡ്രം എന്ന ശംഖവും മുഴക്കി. അതായത് എന്താ പറഞ്ഞ? അപ്പൊ നമ്മൾ പറഞ്ഞു 4ാമത്തെ ശ്ലോകം തൊട്ട് ഇനിയുള്ള ശ്ലോകങ്ങളിൽ പാണ്ഡവ സൈന്യത്തിൽ ആരൊക്കെയുണ്ട്, പിന്നെ കൗരവ സൈന്യത്തിൽ ആരൊക്കെ ഉണ്ട് എന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പൊ അതൊക്കെ നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. അത് ഒഴിവാക്കിയിട്ട്
പിന്നെ യുദ്ധത്തിനെ കുറിച്ച് പറയണം. അപ്പൊ യുദ്ധം തുടങ്ങാൻ പോകാണ്. അപ്പൊ ഓരോരുത്തരും അവരവരുടെ ശംഖുകൾ മുഴക്കാണ്. അപ്പൊ കൃഷ്ണ ഭഗവാൻ പാഞ്ചജന്യം എന്ന ശംഖൂതി, അർജുനൻ ദേവദത്തം എന്ന ശംഖൂതി, ദുഷ്കർമ്മങ്ങളിൽ മുൻനിൽക്കുന്നവനും ഭോജനപ്രിയനുമായിട്ടുള്ള ഭീമൻ എന്താണ് പൗണ്ഡ്രം എന്ന ശംഖു മുഴക്കി. അപ്പൊ ഓരോരുത്തരും അവരവരുടെ ശംഖുകള് മുഴക്കാണ് ചെയ്യുന്നത്. അപ്പൊ ഭഗവാന്റെ ശംഖിന്റെ പേര് പാഞ്ചജന്യം, അർജുനന്റെ ശംഖ് ദേവദത്തം, ഭീമന്റെ ശംഖ് എന്താണ് പൗണ്ഡ്രം. അപ്പൊ ഓരോരുത്തരും അവരവരുടെ ശംഖുകള് മുഴക്കി എന്നാണ് പറയുന്നത്. അനന്ത വിജയം രാജ കുന്തി പുത്ര യുധിഷ്ഠിരഃ നകുല സഹദേവശ്ച സുഘോഷ മണിപുഷ്പകൗ കാശ്യശ്ച പരമേശ്വാസ ശിഖണ്ഡി ച മഹാരഥഃ ദൃഷ്ടദുമ്നോ വിരാടശ്ച സാത്വികീശ്ച പരാജിതഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ആ നമ്പർ ഇല്ല മാതാജി, എന്റെ കയ്യിൽ നിന്ന് പോയി, കിട്ടുന്നില്ല. ഹരേ കൃഷ്ണ മാതാജി. സൗമ്യ മാതാജി ഇപ്പൊ കേറി കണ്ടു ഞാൻ. ഒരു മിനിറ്റ്. കേറിയിട്ടുണ്ട് മാതാജി. ഓഡിയോ ഇല്ല, വീഡിയോ ഇല്ല. ഇല്ല അല്ലെ? ഓക്കെ ഓക്കെ. അപ്പൊ പിന്നെ അത് നോക്കിയിട്ട് കാര്യമില്ല. ശരി. ദ്രുപദോ ദ്രൗപദേയശ്ച സർവശ്ച പൃഥിവീപതേ സൗഭദ്രശ്ച മഹാബാഹു ശംഖാൻ ദദ്മോ പൃഥക് പൃഥക്. എന്താ കുന്തിപുത്രനായ യുധിഷ്ഠിരൻ അനന്ത വിജയം എന്ന ശംഖൂതി, നകുല സഹദേവന്മാർ സുഘോഷ മണിപുഷ്പകങ്ങളും, വില്ലാളി വീരനായ കാശിരാജാവും മഹാരഥനായ ശിഖണ്ഡിയും, ദൃഷ്ടദുമ്നൻ വിരാടൻ തോൽവി പിണയാത്ത സാത്വികി ദ്രുപദൻ ദ്രൗപദി പുത്രന്മാർ, മഹാബാഹുവായ സുഭദ്രാപുത്രൻ എന്നിവരും ശംഖനാദം മുഴക്കി. അപ്പൊ ഇനി ഓരോരുത്തരും അവരവരുടെ ശംഖുകൾ മുഴക്കിയതായിട്ടാ പറയുന്നത്. അപ്പൊ യുധിഷ്ഠിരൻ അനന്ത വിജയം എന്ന ശംഖൂതി, നകുല സഹദേവന്മാർ സുഘോഷ മണിപുഷ്പകം, വില്ലാളി വീരനായ കാശിരാജാവും മഹാരഥനായ ശിഖണ്ഡിയും, ദൃഷ്ടദുമ്നൻ വിരാടൻ തോൽവി പിണയാത്ത സാത്വികി ദ്രുപദൻ ദ്രൗപദി പുത്രന്മാർ, മഹാബാഹുവായ സുഭദ്രാപുത്രൻ എന്നിവരും ശംഖനാദം മുഴക്കി. അപ്പൊ ഓരോരുത്തരും അവരവരുടെ ശംഖുകൾ മുഴക്കി യുദ്ധം തുടങ്ങാനുള്ള ഒരു തയ്യാറെടുപ്പ് നടക്കാണ് ഇവിടെ. അപ്പോഴോ സഘോഷാധാർത്ഥ രാഷ്ട്രാണാം ഹൃദയാനീവ ധാരയത് നപശ്ച പൃഥിവീം ചൈവ തുമൂലാഭ്യനുനാദയൻ. വിവിധ ശംഖുകളിൽ നിന്നുയർന്ന ഈ നാദഘോഷം ഭൂമിയിലും അന്തരീക്ഷത്തിലും മാറ്റൊലികൊണ്ടു ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം പിളർക്കുകയായി. അപ്പൊ ഈ ശംഖനാദം മുഴക്കിയപ്പോ എന്താ സംഭവിച്ചത്? അവിടെ ഈ ശംഖിന്റെ സൗണ്ട് ധൃതരാഷ്ട്രപുത്രന്മാരിൽ എന്തുണ്ടാക്കി? ഹൃദയം പിളർക്കുന്ന പോലെയാക്കി അവരുടെ ഉള്ളില്. ഈ ഭൂമിയിലും അന്തരീക്ഷത്തിലൊക്കെ ഈ സൗണ്ടിന്റെ റിഫ്ലക്ഷൻ ധൃതരാഷ്ട്രപുത്രന്മാരില് ഹൃദയം പിളർക്കുകയായി എന്ന് പറയുന്നത്. കാരണം എന്താണ്? അവർക്ക് പാണ്ഡവർക്ക് എന്താണ് ഭഗവാനിൽ വിശ്വാസമുള്ളത് കൊണ്ട് അവരുടെ ഹൃദയം പിളർന്നില്ല. പക്ഷെ ദുര്യോധനാദികളുടെ അവർക്ക് എന്താണ് അവർക്ക് ഹൃദയം പിളർക്കുന്ന പോലെയായിരുന്നു ഈ സൗണ്ട്. എന്തിന്റെ സൗണ്ട്? ഈ ശംഖനാദം കേട്ടപ്പോ വന്നത്. കാരണം ഭഗവാനില് വിശ്വാസം ആർക്കുണ്ട്? പാണ്ഡവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു വിശ്വാസം ഉള്ളത് കൊണ്ട് അവർക്ക് യാതൊരു വിധത്തിലുള്ള മാറ്റവും ഭാവമാറ്റവും എന്ത് സംഭവിക്കുന്നില്ല? ഇവർക്ക് പാണ്ഡവർക്ക് സംഭവിക്കുന്നില്ല. അർജുന ഉവാച സേനയോരുഭയോർമധ്യേ രഥം സ്ഥാപയ മേച്യുത യാവദേത്താ നിരീക്ഷേഹം യോധുകാമാനവസ്ഥിതാൻ കൈർമയാ സഹ യോദ്ധാവ്യം അസ്മിൻ രണസമുദ്യമേ. ഹേ അച്യുത, ചുതി അഥവാ വീഴ്ച പറ്റാത്തവനെ, ഇരു സൈന്യങ്ങൾക്കും മധ്യത്തിലായി എന്റെ തേർ കൊണ്ട് നിർത്തുക. ആരൊക്കെയാണ് യുദ്ധകാംക്ഷികളായി ഇവിടെ വന്നിട്ടുള്ളതെന്ന് ഞാനൊന്ന് കാണട്ടെ. ഇനി ഇവിടെ എന്താ പറഞ്ഞത്? അപ്പൊ അർജുനൻ പറയാണ്, അപ്പൊ യുദ്ധം തുടങ്ങാൻ പോവാണല്ലോ. അപ്പൊ അതിനു മുന്നേ അർജുനൻ ഭഗവാന്റെ അടുത്ത് എന്താ പറയണത്? അച്യുത എന്നാ ഭഗവാൻ വിളിക്കുന്നത്. അത് ചുതി അഥവാ വീഴ്ച പറ്റാത്തവനെ. ഭഗവാൻ ആരാണ് ഇവിടെ? അർജുനന്റെ തേരാളിയാണ് അല്ലെ? തേര് ഓടിക്കുന്നതാണ് ഭഗവാൻ ഇവിടെ. അപ്പൊ അർജുനൻ ഭഗവാനോട് പറയാണ് ആ രണ്ട് സൈന്യത്തിന്റെ സെന്ററിൽ കൊണ്ട് തേര് നിർത്താൻ. കാരണം ഈ യുദ്ധത്തിനായിട്ട് വന്നിട്ടുള്ളത് ആരൊക്കെയാണെന്ന് ഞാനൊന്ന് കാണട്ടെ എന്നാണ് ഇവിടെ ആര് പറയുന്നത്? അർജുനൻ ഭഗവാനോട് പറയുന്നത്. വേപതുശ്ച ശരീരേ മേ രോമഹർഷശ്ച ജായതേ ഗാണ്ഡീവം സംസദേ ഹസ്താദ്യുക്ചൈവ പരിദഹ്യതേ. തേര് കൊണ്ട് നിർത്തിയപ്പോൾ എന്താ സംഭവിക്കുന്നത്? അവിടെ എന്റെ ശരീരം വിറയ്ക്കുകയും രോമാഞ്ചം ഉണ്ടാവുകയും ചെയ്തു. എന്റെ വില്ല് ഗാണ്ഡീവം കയ്യിൽ നിന്ന് വഴുതുന്നു, തൊലി ചുട്ടുനീറുന്നു. കാരണം ഇത് തേര് കൊണ്ട് നിർത്താൻ പറഞ്ഞു വലിയ ഉഷാറായിട്ട്. പക്ഷെ നിർത്തി കഴിഞ്ഞപ്പോഴോ ആ ഓപ്പോസിറ്റ് സൈഡിലുള്ളവരൊക്കെ കണ്ടപ്പോ അർജുനന്റെ ശരീരം വിറയ്ക്കാൻ തുടങ്ങി, രോമാഞ്ചം ഉണ്ടാവാൻ തുടങ്ങി,
കയ്യിലുള്ള വില്ല് താഴെ വീണു, തൊലി ചുട്ട് നീറാൻ തുടങ്ങി. കാരണം ഓപ്പോസിറ്റ് സൈഡിൽ ആരൊക്കെ കണ്ടത്? തന്റെ എന്താണ് മുത്തച്ഛന്മാര്, ദ്രോണാചാര്യര്, കൃപാചാര്യര് പോലുള്ള ഗുരുജനങ്ങള്, പിന്നെ മാതുലന്മാര്, സഹോദരങ്ങള്, പുത്രന്മാര്, പുത്രൻ സ്ഥാനത്തുള്ളവര്, ഇങ്ങനെയുള്ളവരൊക്കെ ഗുണകാംക്ഷികളൊക്കെയാണ് ഓപ്പോസിറ്റ് സൈഡിൽ കണ്ടത്. ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല അർജുനൻ. പക്ഷെ ഇവരൊക്കെ കണ്ടപ്പോ അർജുനനത് സഹിക്കാൻ സാധിക്കില്ല. അപ്പൊ അർജുനന്റെ കയ്യിലെ ഗാണ്ഡീവം കയ്യിൽ നിന്ന് വഴുതി, തൊലി ചുട്ടു നീറാൻ തുടങ്ങി, ശരീരം വിറയ്ക്കാൻ തുടങ്ങി. കാരണം സെന്ററിൽ കൊണ്ട് രഥം നിർത്തിയപ്പോ ഇവരെ കണ്ടപ്പോ അർജുനൻ അത് സഹിക്കാനായിട്ട് സാധിച്ചില്ല. ശക്നോമ്യവസ്ഥാതും ഭ്രമതീവ ച മേ മനഃ നിമിത്താനി ച പശ്യാമി വിപരീതാനി കേശവ. എനിക്കിപ്പോൾ ഉറച്ചു നിൽക്കാൻ കൂടി സാധിക്കുന്നില്ല, ഞാൻ എന്നെ തന്നെ മറന്നു പോകുന്നു, മനസ്സ് ചുറ്റിക്കറങ്ങുന്നു. അല്ലയോ കൃഷ്ണ, കേശവ, കേശി എന്ന അസുരനെ വധിച്ചവൻ, ദൗർഭാഗ്യ ലക്ഷണങ്ങളാണ് ഞാൻ എമ്പാടും കാണുന്നത്. അപ്പോൾ എന്താ പറഞ്ഞേ? അപ്പൊ അർജുനൻ പറയാണ് ഭഗവാനോട്, എനിക്കിപ്പോ ഉറച്ചു നിൽക്കാൻ കൂടി സാധിക്കുന്നില്ല, ഞാൻ എന്നെ തന്നെ മറന്നു പോകുന്നു, മനസ്സ് ചുറ്റിക്കറങ്ങാണ്. അല്ലയോ കൃഷ്ണ, കേശവ, ദൗർഭാഗ്യ ലക്ഷണങ്ങളാണ് ഞാൻ എമ്പാടും കാണുന്നത് എന്ന് പറയാണ്. അപ്പൊ അർജുനൻ അത് സഹിക്കാൻ സാധിക്കുന്നില്ല. അപ്പൊ ഭഗവാനോട് പറയാണ്, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, എന്റെ മനസ്സ് ചുറ്റിക്കറങ്ങാണ്, എനിക്ക് ഉറച്ചു നിൽക്കാൻ കൂടി സാധിക്കുന്നില്ല. കാരണം അർജുനൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ലല്ലോ ഈ ഒരു സംഭവം ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അപ്പൊ ചുറ്റും ദൗർഭാഗ്യ ലക്ഷണങ്ങളാണ് കാണുന്നതെന്ന് അർജുനൻ ഭഗവാനോട് പറയാണ്. അപ്പൊ അർജുനന്റെ വിഷമത്തിനുള്ള 5 കാരണങ്ങൾ പറയാണ്. ഒന്ന്, മൃദുല ഹൃദയത്വം. അർജുനൻ എല്ലാവരോടും ഭയങ്കര സോഫ്റ്റ് കോർണർ ആണ് അല്ലെ, അർജുനന്റെ സ്വഭാവമാണത്. അർജുനനും ദുര്യോധനനുണ്ട്, എന്താ പറയുക, ഒരു കുടുംബത്തിലെ 2 അച്ഛന്റെ മക്കളാണ്. അർജുനൻ എങ്ങനെയാണ്? അർജുനൻ ആർക്കും ഒരു ഉപദ്രവം ചെയ്യരുതെന്ന് വിചാരിക്കുകയാണ്. പക്ഷെ ദുര്യോധനൻ എന്താണ്, എങ്ങനെയെങ്കിലും അർജുനനെ തോൽപ്പിച്ചിട്ട് ഇതെല്ലാം നേടിയെടുക്കണം എന്നാണ് ആര് ചിന്തിക്കുന്നത്? ദുര്യോധനൻ ചിന്തിക്കുന്നത്. അപ്പൊ അർജുനന്റെ ഒരു സ്വഭാവം, മൃദുല ഹൃദയത്വം നമുക്ക് മനസ്സിലാകുന്നു. പിന്നെ ഭൗതികമായിട്ടുള്ള സുഖാനുഭവങ്ങള്, പാപം, കുടുംബ പാരമ്പര്യം, തീരുമാനമെടുക്കാൻ പറ്റാത്ത അവസ്ഥ, ഇതാണ് അർജുനന്റെ ഏറ്റവും വിഷമത്തിനുള്ള കാരണങ്ങൾ. ഓരോന്നായിട്ട് പറയാം. അർജുന ഉവാച ദൃഷ്ടേമം സ്വചനം കൃഷ്ണ യുയുത്സും സമുപസ്ഥിതം സീതന്തി മമ ഗാത്രാണി മുഖം ച പരിശുഷ്യതി. അർജുനൻ പറഞ്ഞു, യുദ്ധത്തിനൊരുങ്ങി വന്നിട്ടുള്ള ഈ ബന്ധുമിത്രാദികളെ കണ്ടിട്ട് എന്റെ അവയവങ്ങൾ തളരുന്നു, മുഖം വരളുന്നു. അപ്പൊ അർജുനൻ എന്താ പറയണ? ഫസ്റ്റ് തന്നെ ഈ ബന്ധുമിത്രാദികളൊക്കെ കണ്ടപ്പോ എനിക്ക് എന്റെ അവയവങ്ങളൊക്കെ തളർന്നു പോകാണ്, എന്റെ മുഖം വരണ്ടു പോകാണ്. എന്താണ്? കാരണം ഈ അവരോടുള്ള ഒരു ഇഷ്ടം. കാരണം ഇവരൊക്കെ യുദ്ധത്തില് മരണപ്പെടൂല എന്നുള്ളൊരു ചിന്ത ആരിൽ വരാണ്? ഇവിടെ അർജുനന് വരാണ്. എല്ലാവരോടും ഭയങ്കര സഹതാപം തോന്നാണ് അർജുനന്. പിന്നെ നച്ചാശ്രയോന് പശ്യാമി ഹത്വാ സ്വജനമാഹവേ നകാംക്ഷേ വിജയം കൃഷ്ണ നച്ചാ രാജ്യം സുഖാനിച്ച. ബന്ധുക്കളെ യുദ്ധത്തിൽ കൊല്ലുന്നത് കൊണ്ട് എന്ത് ഗുണമുണ്ടാവുമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല കൃഷ്ണ. എനിക്ക് വിജയം ആവശ്യമില്ല, രാജ്യമാകട്ടെ സുഖമാകട്ടെ എനിക്ക് വേണ്ട. അപ്പൊ ബന്ധുക്കളെ യുദ്ധത്തില് കൊല്ലുന്നത് കൊണ്ട് എന്ത് ഗുണമുണ്ടാകുന്ന ആർക്കും മനസ്സിലാകുന്നില്ല, അർജുനന് മനസ്സിലാകുന്നില്ല. അപ്പൊ അങ്ങനെ നമുക്ക് സ്വന്തം ബന്ധുക്കളെ കൊന്നിട്ട് കിട്ടുന്ന ഒരു സുഖം ആർക്ക് വേണ്ടെന്ന് പറയാണ് അർജുനൻ? എനിക്ക് വേണ്ടെന്ന് പറയാണ്. കാരണം നമുക്ക് ആ സുഖം കിട്ടിയിട്ട് അത് കാണാൻ തന്നെ ആരും ഉണ്ടാവില്ല. അതുകൊണ്ട് അർജുനൻ അത് ആവശ്യമില്ല എന്നാണ് അർജുനൻ പറയുന്നത്. പാപമേവാശ്രയേ തസ്മാൻ തഹത്വൈതാനാതതായിനഃ തസ്മന്നാർഹാവയം ഹന്തും ധാർതരാഷ്ട്രാൻ സബാന്ധവാൻ. അക്രമികളായി ഇവരെ കൊന്നാൽ ഞങ്ങൾക്ക് പാപമായിരിക്കും നേട്ടം. ധൃതരാഷ്ട്രപുത്രന്മാരെയും സുഹൃത്തുക്കളെയും ഹിംസിക്കുക എന്നത് നമ്മൾക്ക് ഉചിതമല്ല. അല്ലയോ മാധവ, സ്വന്തം ബന്ധുക്കളെ കൊന്നിട്ട് എന്തു നേടാനാണ്? ഞങ്ങൾക്ക് എങ്ങനെ സുഖിക്കാൻ കഴിയും? എന്താ പറയണത്? ഇവിടെ അക്രമികളായിട്ടുള്ളവരെ കൊന്നു കഴിഞ്ഞാൽ സാധാരണ പാപമാണ് ഫലം. അപ്പൊ ഇവരൊക്കെ ഹിംസിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ചേർന്ന പണിയല്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാ? നമുക്ക് അവരെ കൊന്നിട്ട് നമുക്ക് എന്തിനാണ് ഈ സുഖം നമുക്ക് കിട്ടാൻ പോണത്? നമുക്ക് എന്തിനാണ് അതൊക്കെ ചെയ്യേണ്ട ആവശ്യം എന്നാണ് അർജുനൻ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്താ പറയണത്? വൈദിക പ്രമാണങ്ങൾ അനുസരിച്ച് നമുക്ക് 6 തരത്തിലുള്ള അക്രമികളെ വധിക്കണം എന്നാ പറയുന്നത്. ആരൊക്കെയാണ്? വിഷം കൊടുക്കുന്നവൻ, വീടിന് തീ വയ്ക്കുന്നവൻ, മാരകായുധങ്ങൾ കൊണ്ട് ആക്രമിക്കുന്നവൻ, സ്വത്ത് കൊള്ളയടിക്കുന്നവൻ, ഭൂമി കയ്യേറുന്നവൻ, അന്യന്റെ ഭാര്യയെ അപഹരിക്കുന്നവൻ, ഇത്തരം അക്രമികളെ ഉടനെ വധിക്കണം. അതുകൊണ്ട് പാപമില്ല. അപ്പൊ എന്താ പറയണത്? ഈ 6 തരം അക്രമികളെ വധിക്കണം എന്നാ പറഞ്ഞത്. അപ്പൊ വിഷം കൊടുക്കുക, വീടിന് തീ വയ്ക്കുക, മാരകായുധങ്ങൾ കൊണ്ട് ആക്രമിക്കുക, സ്വത്ത് കൊള്ളയടിക്കുക, ഭൂമി കയ്യേറുക, അന്യന്റെ ഭാര്യയെ അപഹരിക്കുക. ഇതൊക്കെ ഈ 6 പ്രവർത്തികളും ആര് ചെയ്തിട്ടുണ്ട്? കൗരവർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അവരെ വധിക്കുന്നത് കൊണ്ട് പാപമില്ല എന്നിവിടെ പറയാണ്. അപ്പൊ അത് പാപമായിട്ടുള്ള ഒരു പ്രവൃത്തിയല്ല എന്ന് പറയാണ്. പിന്നെന്താണ്? കുടുംബ പാരമ്പര്യം. അധർമാഭിഭവാത് കൃഷ്ണ പ്രതിഷന്തി കുല സ്ത്രീയഃ സ്ത്രീഷു ദുഷ്ടാസു വാഷ്ണേയ ജായതേ വർണ്ണസങ്കരഃ. അല്ലയോ കൃഷ്ണ,
കുലത്തിൽ അധർമ്മം മുന്നിട്ട് നിന്നാൽ സ്ത്രീകൾ ദുഷിച്ചു പോകും. അല്ലയോ വൃഷ്ണികുലത്തിൽ പിറന്നവനെ, സ്ത്രീത്വം ദുഷിച്ചാൽ ആർക്കും വേണ്ടാത്ത കുട്ടികൾ ജനിക്കും. അപ്പൊ എന്താ പറയണത്, കുലത്തില് അധർമ്മം മുന്നിട്ട് നിന്ന് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? സ്ത്രീകളൊക്കെ ദുഷിച്ചു പോകും. അപ്പൊ സ്ത്രീത്വം ദുഷിച്ചാലോ ആർക്കും വേണ്ടാത്ത കുട്ടികളും ഉണ്ടാകും. അപ്പൊ അതായത് നമുക്കറിയാം, ഒരു യുദ്ധമൊക്കെ വരുമ്പോ ആ വീട്ടിലെ മുതിർന്നവരായിരിക്കും രാജാവിനെ സഹായിക്കാനായിട്ട് പോകുന്നുണ്ടാവുക. ചിലപ്പോ മക്കളാവാം, ചിലപ്പോ ഭർത്താവായിരിക്കാം സ്ത്രീകളുടെ. അപ്പൊ അവര് സ്ത്രീകളും മക്കളും വീട്ടിലൊറ്റയ്ക്കാവും. അപ്പൊ അവരെ നോക്കാൻ ആളില്ലാതെ വരും. അപ്പൊ കുട്ടികളും അവരെ വളർത്താൻ ആരില്ലാതെ വരും. സ്ത്രീകൾക്കും എന്ത് ചെയ്യണം എന്നറിയാത്തൊരവസ്ഥ വരും. അങ്ങനെ സ്ത്രീകൾ എന്ത് ചെയ്യുന്ന പറഞ്ഞാൽ സ്ത്രീകൾ ദുഷിച്ചു പോകാൻ സാധ്യതയുണ്ട്. ആ സ്ത്രീത്വം ദുഷിച്ചു കഴിഞ്ഞാൽ വേണ്ടാത്ത കുട്ടികൾ ജനിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ കുടുംബ പാരമ്പര്യം നശിച്ചു പോകുന്നതാണ് ആര് പറയുന്നത്? അർജുനൻ പറയുന്നത്. അപ്പൊ ഇതൊക്കെ കാരണം കൊണ്ട് അർജുനന് തീരുമാനം എടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ആര് നിൽക്കുന്നത്? അർജുനൻ നിൽക്കുന്നത്. ന ചൈതദിക്മ കദരന്നോ ഗരിയോ യത്വാ ജയേമായതിവാനോ ജയേയുഹു യാനേവ ഹത്വാ ന ജിജീവിഷാമാസ്തേവ സ്ഥിതാ പ്രമുഖേ ധാർതരാഷ്ട്ര. അവരെ ജയിക്കുന്നതോ അവരാൽ തോൽപ്പിക്കപ്പെടുന്നതോ ഏതാണ് നല്ലതെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ധൃതരാഷ്ട്രപുത്രന്മാരെ കൊന്നിട്ട് നാം ജീവിച്ചിരുന്നിട്ട് എന്തു കാര്യം? എങ്കിലും അവർ ഇപ്പോൾ ഈ യുദ്ധത്തിനായി നമ്മുടെ മുമ്പാകെ നിൽക്കുന്നു. അപ്പൊ ഇവരെ ജയിക്കുന്നതാണോ അതോ ഇവരാൽ തോൽപ്പിക്കപ്പെടുന്നതാണോ, ഏതാണ് നല്ലതെന്ന് ആർക്ക് മനസ്സിലാകുന്നില്ല? അർജുനന് മനസ്സിലാകുന്നില്ല. അപ്പൊ അർജുനൻ ചിന്തിക്കാണ്, ഇപ്പോ യുദ്ധത്തിനായിട്ട് എല്ലാവരും എന്റെ മുന്നിൽ നിൽക്കാണ്, ഞാൻ എന്ത് ചെയ്യണം എന്നുള്ളത് എനിക്ക് തീരുമാനിക്കാനായിട്ട് സാധിക്കുന്നില്ല എന്ന് ആര് പറയാണ് ഇവിടെ? അർജുനൻ ഭഗവാനോട് പറയാണ്. അപ്പൊ അർജുനന്റെ ഓരോ പ്രതികരണങ്ങൾ, അർജുനൻ, ധൃതരാഷ്ട്രർ, പിന്നെ ആരാണ്? ദുര്യോധനന്റെ ഒരേ സാഹചര്യത്തില് ഇവരുടെ വ്യത്യസ്തമായിട്ടുള്ള പ്രതികരണങ്ങൾ. ദുര്യോധനൻ എന്താ ചിന്തിക്കുന്നത്? ദുര്യോധനൻ ഏതെങ്കിലും വിധത്തില് ആ രാജ്യം കൈക്കലാക്കണം. അർജുനൻ എന്താ വിചാരിക്കുന്നത്? ഇവരൊക്കെ വധിച്ചിട്ട് ഞാൻ എന്തിനാണ് ഇത് കൈക്കലാക്കുന്നതെന്ന്. ധൃതരാഷ്ട്രൻ എന്താ ചിന്തിക്കുന്നത്? എന്റെ മക്കൾക്ക് എന്തു പറ്റി, എന്റെ മക്കൾ ജയിക്കോ എന്നുള്ള തീരുമാനം. അപ്പൊ 3 പേരും ഒരു എന്താ പറയുക, കുരുക്ഷേത്ര യുദ്ധത്തിനെ കുറിച്ചിട്ടുള്ള 3 പേരുടെ പ്രതികരണങ്ങളാണ് നമുക്ക് മനസ്സിലാകുന്നത്. അഹോ ബദ്ധ മഹത് പാപം കർത്തും വ്യവസിതാ വയം യത്രാച്യ സുഖലോഭേന ഹന്തും സ്വജന മുഖ്യത. കഷ്ടം, എന്തൊരു മഹാപാപത്തിനാണ് ഞാൻ ഒരുങ്ങി പുറപ്പെട്ടത്. രാജ്യം നേടി സുഖിക്കാൻ വേണ്ടി സ്വജനങ്ങളെ കൊല്ലുകയോ. അപ്പൊ എന്താ പറയുക, എന്തൊരു മഹാപാപത്തിനാണ് നമ്മൾ ഒരുങ്ങി പുറപ്പെട്ടു പോയതെന്ന്. രാജ്യം കിട്ടാൻ വേണ്ടിയിട്ട് സ്വന്തം ജനങ്ങളെ വധിക്കുകയോ എന്നാണ് ഇവിടെ ആര് ചോദിക്കുന്നത്? അർജുനൻ ചോദിക്കുന്നത്. അർജുനൻ അത് ചിന്തിക്കാൻ പോലും സാധിക്കുന്നില്ല. പക്ഷെ ദുര്യോധനൻ എന്താ ചെയ്യണത്? അതിന് വേണ്ടിയിട്ടാണ് ദുര്യോധനൻ ഇതൊക്കെ ചെയ്യണത്. എങ്ങനെയെങ്കിലും ഇവരെ വധിച്ച് അത് നേടണം എന്നാണ് ആര് ചിന്തിക്കുന്നത്? ദുര്യോധനൻ വിചാരിക്കുന്നത്. യതി മാമ പ്രതീകാരം അശസ്ത്രം ശസ്ത്രപാണയഃ ധാർതരാഷ്ട്രാരണേ ഹന്യോ തന്മേ ക്ഷേമതരം ഭവേത്. ധാർതരാഷ്ട്രന്മാരോട് പൊരുത്തുന്നതിൽ ഭേദം നിരായുധനായി പ്രതിരോധത്തിനൊരുങ്ങാതെ നിൽക്കുന്ന എന്നെ അവർ കൊല്ലട്ടെ എന്ന് വെക്കുകയാണ്. അപ്പൊ ഇവരോട് പൊരുതുന്നതിൽ ഭേദം നിരായുധനായിട്ട് പ്രതിരോധത്തിന് ഒരുങ്ങാതെ നിൽക്കുന്ന എന്നെ അവര് കൊല്ലട്ടെ എന്ന് വെക്കുന്നതാണെന്ന് ആര് പറയാണ് ഇവിടെ? ധൃതരാഷ്ട്രോട് പോരുന്നതിൽ ഭേദം നിരായുധനായിട്ട് നിൽക്കുന്ന, ആയുധമില്ലാതെ നിൽക്കുന്ന എന്നെ അവര് വധിച്ചോട്ടെ എന്നാണ് അർജുനൻ പറയുന്നത്. കാരണം യുദ്ധത്തിൽ എങ്ങനെയാണ്? യുദ്ധം ചെയ്യുമ്പോൾ നമ്മളെ കയ്യിൽ ആയുധം ഇല്ലെങ്കിൽ നമ്മളെ ഉപദ്രവിക്കാൻ പാടില്ല എന്നാണ് നിയമം. രാത്രി ആയി കഴിഞ്ഞാൽ യുദ്ധം ചെയ്യാൻ പാടില്ല, സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ യുദ്ധം ചെയ്യാൻ പാടില്ല എന്നൊക്കെ. പക്ഷെ ഈ നിയമങ്ങളൊന്നും പാലിക്കാതെ എന്റെ കയ്യിൽ ആയുധം ഇല്ലാത്ത സമയത്ത് എന്നെ അവർ ഉപദ്രവിച്ചാലും വിരോധമില്ല, പക്ഷെ എനിക്ക് അവരോട് പൊരുതാനായിട്ട് താല്പര്യമില്ല എന്നാണ് ആര് തീരുമാനിക്കുന്നത്? അർജുനൻ തീരുമാനിക്കുന്നത്. സഞ്ജയ ഉവാച ഏവമുക്താർജുന സംഖ്യേരതോപസ്ഥ ഉപാവിശത് വിസൃജ്യ സശരം ചാപം ശോക സംവിഘ്ന മാനസഃ. സഞ്ജയൻ പറഞ്ഞു, അർജുനൻ രണാങ്കണത്തിൽ വെച്ച് ഇത്രയും പറഞ്ഞിട്ട് വില്ലും ശരങ്ങളും താഴെയിട്ട് അത്യന്തം ദുഃഖിതനായി തേരിലിരിപ്പായി. അപ്പൊ സഞ്ജയൻ എന്താ പറയണത്? അർജുനൻ ഇത്രയും പറഞ്ഞിട്ട് വില്ലും ശരങ്ങളെല്ലാം താഴെ വെച്ചിട്ട് എന്ത് ചെയ്യാണ്? യുദ്ധം ചെയ്യാനായിട്ട് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് രഥത്തില് ഇരിപ്പായി എന്ന് പറയാണ്. അപ്പൊ അർജുനൻ യുദ്ധം ചെയ്യുന്നില്ല എന്ന് തീരുമാനിക്കുകയാണ്. അർജുനൻ തന്റെ വില്ലും ശരങ്ങളൊക്കെ താഴെ വെച്ചിട്ട് അത്യന്തം ദുഃഖിതനായിട്ട് തേരില് ഇരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അർജുനന്റെ വിജയത്തിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ ഈ അധ്യായത്തിന് നമ്മൾ എടുത്തു പറയാണ്. ഒന്ന് ഫസ്റ്റ് പറഞ്ഞു, നമ്മൾ പോയിന്റ് പറഞ്ഞു, ധർമ്മക്ഷേത്രം, കുരുക്ഷേത്ര ഭൂമി എന്താണ്? ധർമ്മഭൂമിയാണ്, ധർമ്മക്ഷേത്രമാണ്. അവിടെ ധർമ്മം മാത്രം വിജയിക്കുള്ളൂ. അപ്പൊ അതുകൊണ്ട് ധർമ്മത്തിന്റെ ഭാഗത്ത് ആരാണുള്ളത്? അർജുനനാണുള്ളത്. അപ്പൊ അർജുനന്റെ വിജയിക്കുന്നുള്ളതിന്റെ ഒരു പോയിന്റ് ആണ് അവിടെ. പിന്നെ ദിവ്യമായിട്ടുള്ള രഥം, അർജുനന്റെ കയ്യിലുള്ള രഥം, ഈ വെള്ളക്കുതിരകളെ കൂട്ടിയിട്ടുള്ള ഈ രഥം
എങ്ങനെയുള്ളതാണ്? അത് അഗ്നിദേവ സമ്മാനിച്ച രഥമാണ്. ആ രഥത്തിന് 3 ലോകങ്ങളിലും വിജയം മാത്രമേ കൈവരിക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. പിന്നെ കപിധ്വജ, ആ കൊടി, രഥത്തിന്റെ മേലെ ഒരു കൊടിമേലെ ഒരു അടയാളം കാണുന്നുണ്ട്. ആരാണത്? ഹനുമാന്റെയാണ്. ആ ഹനുമാൻ കപിധ്വജനാണ്. അപ്പൊ ആ കൊടിയിലുള്ള ഈ അടയാളം ഹനുമാൻ അങ്ങനെയാണ്. നമുക്കറിയാം ശ്രീരാമചന്ദ്രൻ ആയിട്ട് അവതരിച്ച സമയത്ത് ഭഗവാൻ അവതരിച്ചപ്പോ ഹനുമാനായിരുന്നു ആരുടെ സഹായിയായിട്ടുണ്ടായിരുന്നത്? ശ്രീരാമചന്ദ്രന്റെ സഹായിയായിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇപ്പൊ ശ്രീകൃഷ്ണന്റെ കൂടെയും ആരുണ്ട്? കപിധ്വജനായിട്ട്, കൊടിമേല് അടയാളമായിട്ട് ഹനുമാനുണ്ട്. അപ്പൊ അതുകൊണ്ട് വിജയം ആർക്ക് തന്നെയായിരിക്കും? ഹനുമാന്റെ സഹായം അവർക്കുണ്ട്. അപ്പൊ അതും ഒരു എന്താണ്, ഒരു വിജയത്തിന്റെ ഒരു കാരണമായിട്ട് പറയും. പിന്നെ ശംഖുനാദം, ഇവരുടെയൊക്കെ ശംഖുകള് ദിവ്യമായിട്ടുള്ള ശംഖുകളാണ്. അതും ഒരു ശംഖുനാദവും അതാണ്. പിന്നെ വന്നിട്ട് ഗാണ്ഡീവം, അർജുനന്റെ കയ്യിലുള്ള വില്ലിന്റെ പേരാണ് ഗാണ്ഡീവം. ആ വില്ലും എന്താണ് പറഞ്ഞിട്ടുള്ളത്? എപ്പോഴും വിജയം മാത്രം കൈവരിക്കുന്നതാണ്, തെക്ക് ജീവിതമാണെന്ന്. ഇതില് ദുര്യോധനൻ ഒരു ശ്ലോകം പറയുന്നുണ്ട്, എന്റെ വിജയത്തിന് വേണ്ടിയിട്ട് ജീവിതം ഉപേക്ഷിക്കാൻ വേണ്ടി വന്നിട്ടുള്ളവരൊക്കെ നോക്കാനായിട്ട്. അപ്പൊ അവരൊക്കെ ജീവിതം ഉപേക്ഷിക്കാൻ തയ്യാറായിട്ടുള്ളവരാണ്. ആർക്ക് വേണ്ടിയിട്ട്? ദുര്യോധനന് വേണ്ടിയിട്ട്. അപ്പൊ അത് ആരുടെ വിജയത്തിന്റെ ലക്ഷണമാണ്? ദുര്യോധനന്റെ ഭാഗത്തുള്ളൊരു മുഴുവൻ മരിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആരുടെ വിജയമാണ്? അർജുനന്റെ വിജയാണ്. പിന്നെ മോക്ഷദ ഏകാദശി ദിവസമാണ് ഇത് നടക്കുന്നത്. പിന്നെ ഭാഗ്യലക്ഷ്മി, ഭഗവാൻ എവിടെയുണ്ട് അവിടെ ആരുണ്ടാവും? ഐശ്വര്യ ദേവതയായിട്ടുള്ള ലക്ഷ്മി ദേവി ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം ആർക്കുണ്ട്? അർജുനനുണ്ട്. പിന്നെ ഋഷികേശനായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണൻ ആരുടെ കൂടെയാണുള്ളത്? പാണ്ഡവരുടെ കൂടെയാണ്. അപ്പൊ അതും ആരുടെ വിജയത്തിന്റെ ഒരു ലക്ഷണമാണ്? അർജുനന്റെ വിജയത്തിന്റെ ലക്ഷണമാണ്. ഭഗവത്ഗീത നൽകുന്ന വിദ്യ, നാം നമ്മുടെ ശരീരം കൊണ്ടല്ല പ്രവർത്തിക്കുന്നത്, വാസ്തവത്തിൽ നമ്മുടെ മനസ്സുകൊണ്ടും ബുദ്ധി കൊണ്ടുമാണ്. ആകയാൽ നമ്മുടെ മനസ്സും ബുദ്ധിയും ഭഗവത് സ്മരണയിൽ വ്യാപൃതമാകുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ ഇന്ദ്രിയങ്ങളും അത് തത്സേവനത്തിൽ മുഴുകും. ഉപരിപ്ലവമായി ഇന്ദ്രിയ പ്രവർത്തികൾ ഒന്ന് തന്നെയായിരിക്കും, എങ്കിലും അവബോധം മാറിയിരിക്കും. എങ്ങനെ മനസ്സും ബുദ്ധിയും ഭഗവത് സ്മരണയിൽ നിർത്താമെന്ന് ഭഗവത്ഗീത പഠിപ്പിക്കുന്നു. അത് ഭഗവത് സാമ്രാജ്യത്തിലേക്ക് ഒരാളെ തന്നെത്താൻ മാറ്റും. അപ്പൊ നമ്മള് പ്രവർത്തികൾ എങ്ങനെ നടക്കുന്നത്? നമ്മളെ ശരീരം കൊണ്ടല്ല നമ്മൾ ആരും പ്രവർത്തിക്കുന്നത്. എങ്ങനെയാണ്? നമ്മളെ മനസ്സുകൊണ്ടാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. അപ്പൊ നമ്മളുടെ മനസ്സും ബുദ്ധിയും എങ്ങനെയാണ്? നമ്മള് ഇപ്പൊ ഭഗവത്ഗീത പഠിക്കാൻ തുടങ്ങി നമ്മളില് മാറ്റം ഉണ്ടാവും. എങ്ങനെയാണ്? നമ്മളുടെ മനസ്സിലും നമ്മൾ അതുപോലെ തന്നെ ബുദ്ധിയിലും മാറ്റം വരുമ്പോ സ്വാഭാവികമായിട്ട് എന്താണ്? നമ്മളെ അവബോധത്തിൽ മാറ്റം വരും. അപ്പൊ നമ്മളുടെ പ്രവർത്തികൾ ഇൻഡയറക്ട്ലി നമ്മളെ മാറിക്കൊണ്ടിരിക്കും. അപ്പൊ നമ്മളെ പ്രവർത്തികൾ എങ്ങനെ വരും? അപ്പൊ നമ്മളെ ശരീരത്തിനല്ല മാറ്റം വരുത്തേണ്ടത്, നമ്മളെ അവബോധത്തിന്, നമ്മളെ മനസ്സിനും ബുദ്ധിക്കാണ് നമ്മൾ എന്ത് വരുത്തേണ്ടത്? മാറ്റം വരുത്തേണ്ടത്. ആ മാറ്റം വരുമ്പോ സ്വാഭാവികമായിട്ട് നമ്മളെ പ്രവർത്തികൾ മാറ്റം വരും. അപ്പൊ നമുക്ക് ഭഗവാനിലേക്ക് അടുക്കാനായിട്ട് സാധിക്കും. ഭഗവാന്റെ സ്മരണയിലൂടെ പ്രവർത്തനങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ അതാണ് ഭഗവത്ഗീത നൽകുന്ന വിദ്യ. നമ്മൾ അറിയാതെ വരുന്നൊരു മാറ്റാണത് നമ്മളിൽ ഉണ്ടാകുന്നത്. ഭഗവത്ഗീത അധ്യായത്തിന്റെ മഹാത്മ്യം, 1-ാമത്തെ അധ്യായം വായിച്ചു കഴിഞ്ഞാല് എന്താ പറയുന്നത്? നമ്മള് ഭഗവത്ഗീത 1-ാമത്തെ അധ്യായത്തിന്റെ ഒരു കഥയാണ് ശരിക്കും. പക്ഷെ ഞാൻ ഇപ്പൊ അത് പറയുന്നില്ല. നാളെ മാതാജി സമയം എന്തായി മാതാജി? 47. ഓക്കെ. അപ്പൊ ഇതെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ഒരു കഥ, അതായത് മഹാത്മ പറഞ്ഞൊരു സുശർമൻ എന്ന് പറഞ്ഞൊരു ബ്രാഹ്മണന്റെ കഥയാണിത്. അദ്ദേഹം ബ്രാഹ്മണനാണ്, പക്ഷെ എന്താണ്, പറയാൻ പറ്റിയ യാതൊരു ക്വാളിറ്റിയും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. എല്ലാ തരത്തിലുള്ള കള്ളത്തരങ്ങളും കൊള്ളരുതായ്മകളും ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു. ദാനം കൊടുക്കെ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന യാതൊരു പ്രവൃത്തിയും ആര് ചെയ്യാറില്ല? ഈ സുശർമൻ എന്ന ബ്രാഹ്മണൻ ചെയ്യാറുണ്ടായിരുന്നില്ല. അദ്ദേഹം കിട്ടുന്ന ജോലി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇല പറക്കി ജീവിക്കുന്ന ഒരു ജോലിയാണ്. ആ കിട്ടുന്ന പൈസ മുഴുവനും തന്നിഷ്ടത്തിന് തോന്നിയ പോലെ ജീവിക്കാനാണ് അദ്ദേഹം ഉപയോഗിച്ചിരുന്നത്. അങ്ങനെ ഒരു ദിവസം ഇല പറക്കാൻ പോകുമ്പോ തോട്ടത്തില് പാമ്പിന്റെ കടിയേറ്റ് അദ്ദേഹം മരിച്ച് നരകത്തിലേക്ക് പോകും. സ്വാഭാവികമായിട്ടും പോയി അവിടെ കുറെ അനുഭവിച്ചതിന് ശേഷം അടുത്തൊരു ജന്മം ഒരു കാളയായിട്ട് ജന്മം എടുക്കാണ്. സ്വാഭാവികമായിട്ടും അത്രയും അങ്ങനത്തെ പ്രവർത്തികളാണ് ചെയ്തത്. അപ്പൊ കാളയായിട്ട് ജന്മം എടുത്ത് അപ്പൊ ഒരു മുടന്തനായിട്ടുള്ള ഒരു വ്യക്തി മേടിക്കും. അപ്പൊ അയാള് എന്താ ചെയ്യണത്? അപ്പൊ അയാള് ഭാരം ചുമക്കാനായിട്ടാണ് ഈ കാളനെ ഉപയോഗിക്കുന്നത്. അങ്ങനെ ഭാരം ചുമന്ന് സഹിക്കാൻ പറ്റാതെ ആ കാള തളർന്നു വീഴുമ്പോ അവിടെ കൂടി നിന്നിരുന്ന ഒരു മാർക്കറ്റിലാണ്, ഒരു വിപണിയിലാണ്. അപ്പൊ അവിടെ ഉണ്ടായിരുന്നവർക്ക് ഒരു സഹതാപം തോന്നിയിട്ട് എല്ലാവരും തങ്ങൾ ചെയ്തിട്ടുള്ള പുണ്യത്തിന്റെ ഫലം ആ കാളയ്ക്ക് കൊടുക്കാണ്. കാളയ്ക്ക് കിട്ടട്ടെ എന്ന് പറയണം. അങ്ങനെ ഒരു വേശ്യ സ്ത്രീ ഉണ്ടായിരുന്നു. അവരും പറഞ്ഞു, ഞാൻ ചെയ്തിട്ടുള്ള എന്തെങ്കിലും പുണ്യം ഉണ്ടെങ്കിൽ അതും ഈ കാളയ്ക്ക് തന്നെ കിട്ടട്ടെ എന്ന് പറയണം. അങ്ങനെ ഈ കാള ചത്തിട്ട് വീണ്ടും യമരാജന്റെ അടുത്ത് ചെല്ലുമ്പോ
യമരാജൻ പറയും, പക്ഷെ നിങ്ങൾക്ക് ഇത്രയും ഇതുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇനി എന്ത് ചെയ്യാൻ അനുഭവിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് കുറെ പുണ്യം കിട്ടിയിട്ടുണ്ട്, ആ പുണ്യത്തിന്റെ ഫലമായിട്ട് നിങ്ങളൊരു ഉയർന്ന കുലത്തിൽ നിങ്ങൾ ജന്മമെടുക്കാൻ പോകാണ്, അതിലൊരു വേശ്യാസ്ത്രീയുടെ പുണ്യം കൊണ്ടാണ് നിങ്ങൾക്ക് ഇത്രയും ഉയരാനായിട്ട് സാധിച്ചതെന്ന് പറയുന്നത്. അപ്പൊ ഈ പിന്നെയും ജനിക്കുന്നത് അപ്പൊ ബ്രാഹ്മണനായിട്ട് തന്നെ ജന്മമെടുക്കാണ്. അപ്പൊ ഇയാൾക്ക് മനസ്സിലാകുന്നില്ല ഈ ഒരു സ്ത്രീയുടെ എന്താ പുണ്യം എന്നുള്ളത്. അങ്ങനെ ആ സ്ത്രീയെ അന്വേഷിച്ചു പോകാണ്. അങ്ങനെ ആ സ്ത്രീയെ കണ്ടുമുട്ടി സ്ത്രീയോട് ചോദിക്കുമ്പോ സ്ത്രീ പറയാണ്, എനിക്കറിയില്ല, പക്ഷെ എന്റെ വീട്ടില് കൂട്ടിലൊരു തത്തയുണ്ട്, ആ തത്ത എന്നും എന്തോ ചൊല്ലുന്നത് കേൾക്കാറുണ്ട്, അത് കേട്ട് എനിക്ക് എന്തോ മാറ്റം വരുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടെന്ന്. അങ്ങനെ ആ തത്തനോട് ചെന്ന് ചോദിക്കുമ്പോ തത്ത പറയാണ്, ആ തത്തയെ ഒരു ആശ്രമത്തിലായിരുന്നു ആ തത്ത വളർന്നത്. അവിടുത്തെ സന്യാസിമാര് അവിടെ ഉണ്ടായിരുന്ന കുട്ടികൾക്ക് ഭഗവത്ഗീത 1-ാം അധ്യായം എന്നും ചൊല്ലിക്കൊടുക്കുന്നത് ഈ തത്ത കേൾക്കും. അങ്ങനെ കേട്ട് പഠിച്ചു. ആ തത്തയെ ഒരു കള്ളം മോഷ്ടിച്ച് ഈ സ്ത്രീക്ക് വിറ്റു. പക്ഷെ ആ പഠിച്ച ശ്ലോകങ്ങള് ഡെയിലി തത്ത ഇവിടെ വന്നിട്ടും ചൊല്ലിക്കൊണ്ടിരുന്നു. അപ്പൊ അത് കേട്ടിട്ടാണ് ആർക്ക് മാറ്റം വന്നത്? ഈ സ്ത്രീക്ക് മാറ്റം ഉണ്ടായിരുന്നത്. അപ്പോ ഈ കഥയുടെ പ്രചോദനം ഉൾക്കൊണ്ട് പിന്നെ ഈ സുശർമ്മൻ എന്താ ചെയ്യാണ്, ഈ ഭഗവത്ഗീത പാരായണം ചെയ്യാൻ തുടങ്ങി. അദ്ദേഹത്തിന് മോക്ഷപ്രാപ്തി കിട്ടി എന്നാ പറയുന്നത്. അപ്പൊ അത്രയും നമ്മൾ ഇന്നലെ ഭഗവത്ഗീത മഹാത്മ്യത്തിൽ പറഞ്ഞില്ലേ, നമ്മളുടെ പാപങ്ങൾ ഇല്ലാതാക്കാനും നമ്മളെ ദുരിതങ്ങൾ ഇല്ലാതാക്കാനും നമുക്ക് ഭഗവത്ഗീതയുടെ മഹാത്മ്യത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത്രയും മഹാത്മ്യം എന്തിനുണ്ട്? ഭഗവത്ഗീതയുടെ ശ്ലോകം വായിക്കുന്നുണ്ട്. 1-ാം അധ്യായത്തിന്റെ മഹാത്മ്യമാണ് ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ